പുതുപ്പള്ളിയിൽ നടക്കുന്നത് ശക്തമായ രാഷ്ട്രീയ മത്സരം മാത്രമല്ല രണ്ട് യുവസംഘങ്ങൾ തമ്മിലുള്ള തീ പാർന്ന പോരാട്ടം കൂടിയാണ്. 33 വയസ്സുകാരനായ ജയിക്കിന് ഇത് മൂന്നാമത്തെ അംഗമാണെങ്കിൽ 37 വയസ്സുകാരനായ ചാണ്ടിയുമ്മന് ഇത് കന്നി അംഗമാണ്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച UDF പ്രചാരണത്തിലും ഏറെ മുന്നിലാണെന്നാണ് അവകാശപ്പെടുന്നത്. ചാണ്ടിയുമ്മന്റെ മണ്ഡല പര്യടനം പുരോഗമിക്കുകയാണ്. ചാണ്ടിയുമ്മന്റെ ഭൂരിപക്ഷം എത്രയെന്ന് നോക്കിയാൽ മാത്രം മതിയെന്നാണ് UDF നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. നാളെ UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കും. ഇതിൽ ഏറ്റവും വലിയ തമാശ കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്ന് പറഞ്ഞ് AK ആന്റണി ചാണ്ടിയുമ്മനെ അനുഗ്രഹിച്ചതാണ്. AK ആന്റണിക്ക് അങ്ങനെ അനുഗ്രഹിക്കാൻ ചാണ്ടിയുമ്മൻ വേണ്ടി വന്നു. പക്ഷേ സ്വന്തം മകനെ അനുഗ്രഹിച്ചില്ലെങ്കിലും അനിലും പുതുപ്പള്ളിയിലും ഉണ്ടാവും BJP വേണ്ടി വോട്ട് പിടിക്കാൻ. ഇനി ഒറ്റ കാര്യമേ കാണാനുള്ളൂ, അപ്പനും മോനും പുതുപ്പള്ളിയിൽ നേർക്കുനേർ വരുന്നത്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആന്റണി അവിടെ വരരുത്. അനിൽ ഫുൾ ടൈം അവിടെ ഉണ്ടാകുമെന്ന് BJP തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി അപ്പൻ്റെ കാര്യം അറിഞ്ഞാൽ മതി. ആന്റണിയുടെ വസതിയിലെത്തിയ ചാണ്ടിയുമ്മനെ അദ്ദേഹം കണ്ണടച്ച് പ്രാർത്ഥിച്ചാണ് അനുഗ്രഹിച്ചയച്ചത്. കൂട്ടത്തിൽ പറഞ്ഞു അപ്പൻ്റെ പിൻഗാമിയായി മകൻ എത്തുന്നുവെന്ന്. മാത്രമല്ല, ഉമ്മൻചാണ്ടിയില്ലാത്ത കോൺഗ്രസ് രാഷ്ട്രീയത്തോട് പൊരുത്തപ്പെടാനായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിക്കാർ ഉമ്മൻചാണ്ടിയെ മറക്കില്ല. ഇല്ലാത്ത കളങ്കം ആരോപിച്ച് വേട്ടയാടിയത് അവർ ഓർക്കും. അത് ശരിയോ തെറ്റോ എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കും. ആ കുടുംബത്തെ ഉന്മൂലനം ചെയ്യാൻ നോക്കി ചാണ്ടിയുമ്മനെ തേജോവധം ചെയ്യാൻ നടത്തിയ നീക്കവും മറക്കില്ല. അപ്പൻ്റെ പിൻഗാമിയായി മകൻ പുതുപ്പള്ളിയിൽ ചരിത്ര വിജയമുണ്ടാക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഞാൻ പുതുപ്പള്ളിയിലേക്ക് പോകുമെന്നും ആന്റണി പറഞ്ഞു. അതേസമയം ജെയ്ക്സി തോമസ് 17-ാം തീയതി പത്രിക നൽകും. ഇടതുമുന്നണി ബൂത്ത് കമ്മിറ്റികളുടെയും പഞ്ചായത്ത് കമ്മിറ്റികളുടെയും പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. 16-ാം തീയതി നിയോജകമണ്ഡലം കൺവെൻഷൻ ചേരും. MV ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. നാളെ പാമ്പാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് ഘട്ടങ്ങളിലായി മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തും. CPI നേതാക്കളായ ബിനോയ് വിശ്വം, K പ്രകാശ് ബാബു, P സന്തോഷ് കുമാർ, മന്ത്രിമാരായ P പ്രസാദ്, K രാജൻ, GR അനിൽ, J ചിഞ്ചുറാണി, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തുടങ്ങിയവർ പ്രചാരണത്തിനെത്തും. ശക്തമായ രാഷ്ട്രീയ മത്സരമാകുമെന്ന് LDF കൺവീനർ EP ജയരാജൻ പറഞ്ഞു. ജയിക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ഉയർന്ന രാഷ്ട്രീയ നിലവാരമുള്ള യുവജന നേതാവായ ജയിക്കിനെ കേരളം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. പുതുപ്പള്ളിയിൽ കാര്യങ്ങൾ LDFന് അനുകൂലമാണ്. ഉമ്മൻചാണ്ടി മരിച്ച ഒരു മാസം പോലും തികയാതെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. മണർകാട് സ്വദേശിയായ ജയിക്ക് SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. നിലവിൽ DYFIയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും CPM ജില്ലാ കമ്മിറ്റി അംഗവുമാണ്.